രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രഭുജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ഞാനൊന്ന് ഇതെടുത്തോട്ടെ. ഹരേ കൃഷ്ണ. പ്രഭു, ഞങ്ങളുടെ ക്ലാസ്സിലല്ലാത്ത ആള് ഇരിക്കുന്നതിനകത്ത്. ആരാ ഹരേ കൃഷ്ണ മാതാജി? കഴിഞ്ഞ ക്ലാസ്സിനും ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ലീവ് ചെയ്തോളൂ, കാരണം നമ്മുടെ ഭക്തിശാസ്ത്രി ക്ലാസ് ആണ്. അല്ലാത്തൊരു ലീവ് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞായിരുന്നു, പക്ഷെ മാതാജി അനങ്ങുന്നില്ല. അവർക്ക് ഭാഷ മനസ്സിലാവുന്നില്ല പ്രഭു. മലയാളം അറിയില്ലാന്ന് തോന്നുന്നു. അതെ, ഏത് ഭാഷയാണോ അറിയില്ല. തമിഴും അല്ല. ഒരെണ്ണം രുക്മയി, അത് കണ്ടിട്ട് തമിഴ്ന്ന് കാണും. ഞാൻ റിമൂവ് ചെയ്തോണ്ട്. ഹരേ കൃഷ്ണ. രുക്മി, ഒന്ന് ഭാഗ്യലക്ഷ്മി, രണ്ടെണ്ണം ഉണ്ട്. രണ്ട് മാതാജിമാരാ. കൃഷ്ണ ഭാഗ്യലക്ഷ്മി. ഓക്കെ റിമൂവ്. പിന്നെ ആരെ മാതാജി പറഞ്ഞത്? ഭാഗ്യലക്ഷ്മി, രുക്മിണിയും ഭാഗ്യലക്ഷ്മി. മാതാജി TAM ഇട്ടേക്കുന്നു. രുക്മിണി TAM. ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ മാതാജി മാറിയല്ല? ഇല്ല, മാറി. രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയകൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹന രഘുനാഥാനിധം തം സജീവം
സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം താം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ ചാരസ്യ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ പ്രഭുപാദി കി ജയ ഗുരുദേവ് കി ജയ ഗോരി വൈഷ്ണവ ഭക്തർ കി ജയ ഹരേ കൃഷ്ണ പ്രണാമം ഹരേ കൃഷ്ണ പ്രണാമ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി ഇവിടെ വത്സലകുമാരി മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജിയുടെ സൗണ്ട് ഒരു പ്രത്യേക സൗണ്ടാ, അതാണ് മാതാജിന് പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭു. ഞാൻ നാലമ്പലം വന്നിരിക്കണ, ചിലപ്പോ ഇടയ്ക്ക് കട്ടായി പോകും പ്രഭു. ഹരേ കൃഷ്ണ. എവിടെ മാതാജി, എവിടെ എത്തി? മാതാജി കോട്ടയം കഴിഞ്ഞ് വന്നോണ്ട് കോട്ടയത്തുള്ള നാലമ്പലം. കോട്ടയത്തുള്ള നാലമ്പലം അല്ലെങ്കിൽ ഇവിടെ ഉള്ള ഈ ഭാഗത്തുള്ള നാലമ്പലം, കോട്ടയത്തുള്ള നാലമ്പലം. ശ്രീരാമസ്വാമി ക്ഷേത്രം, ലക്ഷ്മണസ്വാമി, ഭരതൻ, ശത്രുഘ്ന, 4 പേര് തൊഴുതു. എന്നിട്ട് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ, ശരി ശരി. അപ്പൊ ഇനി ഇവിടെ ഈ ഭാഗത്തേക്ക് പോയോ? തൃശ്ശൂരുണ്ടല്ലോ നാലമ്പലം മെയിൻ ആയിട്ടുള്ളത്. ഇവിടെയുള്ള നാലമ്പലമാണ് തൃപ്രയാറ്, അങ്ങനെ നാലമ്പലം വേറെ. അവിടെയാണ് എപ്പോഴും പോവുക. ഇവിടെ പുതിയതായിട്ട് ഇപ്പൊ ഈ ഭാഗത്തേക്ക് വന്നതാണ്. എന്താ വലിയ അമ്പലം പ്രഭു, വലുത്. നാലമ്പലം തൃശ്ശൂരുള്ളിടത്ത് ഞാൻ പോയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അത് തന്നെയാണ് ഇപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ വരുന്ന കാര്യങ്ങൾ അതൊക്കെയാണ് നമ്മൾ വായിക്കുമ്പോ മനസ്സിലാവും. അത് ഹരേ കൃഷ്ണ. നമ്മള് 6ാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഭക്തിയുത സേവനം എങ്ങനെ നിർവഹിക്കാം. അപ്പൊ അതിൽ വരുന്നതാണ് ഇതൊക്കെ. ക്ഷേത്ര ദർശനമൊക്കെ അതിൽ വരും. നമ്മൾ അതിൽ ഓരോ മെത്തേഡുകൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അതില് ആദ്യമായിട്ട് പറയുന്നതാണ് അടിസ്ഥാന തത്വങ്ങളുണ്ട്. ആദ്യത്തെ ഫസ്റ്റ് ലെവല് ടോട്ടൽ 64 അതിൽ 10 ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതെന്ന് പറയാം. അത് നമ്മൾ ചെയ്തിരിക്കണം. അതാണ് ഭക്തിയുത സേവനം എങ്ങനെ നിർവഹിക്കാം. നമുക്കറിയാം ഭക്തി ഉണ്ട് എല്ലാ കാര്യങ്ങളും, പക്ഷെ എങ്ങനെ നിർവഹിക്കാം എന്നതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയാണ്. അതിൽ 10 കാര്യം, 64 മൊത്തം, അതിൽ 10 കാര്യം പറയാണ്. ഹരേ കൃഷ്ണ. ഇതൊന്ന് വായിച്ചോളൂ. ഭക്തിയുത സേവനം എങ്ങനെ നിർവഹിക്കാം. തന്റെ ജ്യേഷ്ഠ സഹോദരൻ സനാതന വായിച്ചോളൂ. വായിക്കട്ടെ പ്രഭു. ഹരേ കൃഷ്ണ. അധ്യായം 6, ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം. തന്റെ ജ്യേഷ്ഠ സഹോദരൻ സനാതന ഗോസ്വാമി രചിച്ച ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥത്തിൽ വൈഷ്ണവർ പാലിക്കേണ്ടതായ അനുഷ്ഠാന വിധികളെ കുറിച്ച് പറയുന്നുണ്ടെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. അവയിൽ ചിലതൊക്കെ വളരെ ശ്രേഷ്ഠവും പ്രധാനവുമാണ്. ഈ വളരെ പ്രധാനപ്പെട്ടവ മാത്രം ശ്രീല രൂപ ഗോസ്വാമി ഇവിടെ പറയും. അടിസ്ഥാന തത്വങ്ങൾ മാത്രമേ അദ്ദേഹം പറയുകയുള്ളൂ, വിശദാംശങ്ങളിലേക്ക് കടക്കുകയില്ല. ഉദാഹരണമായി, ആത്മീയ ആചാര്യനെ കണ്ടെത്തണം എന്നുള്ളത് ഒരു അടിസ്ഥാന തത്വമാണ്. ഈ ആചാര്യന്റെ നിർദ്ദേശങ്ങളെ കൃത്യമായി എങ്ങനെ അനുസരിക്കണം എന്നുള്ളത് വിശദാംശമാണ്. ഉദാഹരണത്തിന്, തന്റെ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും അതേസമയം ആ നിർദ്ദേശങ്ങൾ മറ്റൊരു ആത്മീയ ഗുരുവിൻ്റെതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുകയും ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിശദാംശത്തിന്റെ ഭാഗമായി വരുന്നു. എന്നാൽ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക എന്നത് എപ്പോഴും എല്ലായിടത്തും നല്ലത് തന്നെ. വിശദാംശങ്ങളിൽ വ്യത്യാസമുണ്ടാകാം. രൂപഗോസ്വാമി ഇവിടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അടിസ്ഥാന തത്വങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അടുത്ത് വായിക്കണം. അപ്പൊ ഇതില്
പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ ഒരു ഗുരുവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഗുരു സ്വീകരിച്ചിട്ട് ആ ഗുരു പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ പ്രവർത്തിക്കാം. അപ്പൊ ആ പറയുന്നത്, അപ്പൊ ഓരോ ഗുരുക്കന്മാർ ഇത്തിരി വ്യത്യാസങ്ങൾ ഉണ്ടാവും എന്നാ പറയുന്നത് എല്ലാവരും. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ശിഷ്യന്മാരുടെ തലം ആ ഗുരുവിനെ അറിയുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ആ ശിഷ്യന്മാർക്ക് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറഞ്ഞു തരാം. ഇപ്പൊ നമ്മളെ പെട്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ക്ലാസ്സിൽ ഒരു 10 പേരുണ്ടെങ്കിലും 10 കുട്ടികളും 10 തരമായിരിക്കും. അപ്പൊ ടീച്ചർക്ക് അറിയാം നന്നായിട്ട് പഠിക്കുന്ന കുട്ടി ഏതെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് അതേ രീതിയിൽ പറഞ്ഞു കൊടുക്കും. കുറച്ചും കൂടെ താഴ്ന്ന ലെവലുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതേപോലെ രീതിയിൽ പറഞ്ഞു കൊടുക്കും. എന്നത് പറഞ്ഞ പോലെയാണ് ഗുരു എന്താണ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നത്. പക്ഷെ ഗുരു മസ്റ്റാണ്. അതാണ് ഫസ്റ്റ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളൂ. അദ്ദേഹം സൂചിപ്പിക്കുന്ന അടിസ്ഥാന തത്വങ്ങൾ ഇവയാണ്. 1. യഥാർത്ഥമായ ഒരു ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കൽ. 2. ആത്മീയ ആചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുത സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യൽ. 3. തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കൽ. 4. ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാന്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരൽ. 5. കൃഷ്ണാബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടൽ. 6. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായ എന്തും ത്യജിക്കാൻ സന്നദ്ധനാകൽ. അല്ലെങ്കിൽ കൃഷ്ണന് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ത്യജിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഉപേക്ഷിക്കുകയും സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ അർത്ഥം. 7. ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കൽ. 8. ഭൗതിക ലോകവുമായി അവശ്യം വേണ്ടിടത്തോളം ഇടപെടുകയും അവിടെ നിന്ന് അവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുകയും ചെയ്യൽ. 9. ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കൽ. 10. ആൽ തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കൽ. അടുത്ത വായിക്കട്ടെ പ്രഭു. വേണ്ട ഇത് കഴിഞ്ഞു. ഇപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് 64 തത്വങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ സൈഡിലേക്ക് ശ്രദ്ധിക്കുക. അപ്പൊ സ്ലൈഡിൽ പറയുന്നത് വെച്ചാൽ 64 വഴികളുണ്ട്. സാധന ഭക്തി നടപ്പിലാക്കാൻ 64 വഴി. നമ്മൾ സാധന ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ചെയ്യണമൊക്കെ സാധന ഭക്തിയാണ്. അപ്പൊ അതിന് 64 വഴികൾ ഉണ്ടെന്ന് പറയുന്നത്. ആ 66 വഴികളിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളത് 20 ഇനങ്ങളാണ്. 1 തൊട്ട് 20 ഇനങ്ങൾ. അതിൽ തന്നെ പറഞ്ഞ 10 ഏറ്റവും പെടും. അതാണ് പ്രവൃത്തി നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ പ്രാഥമികമായിട്ട് 20 ഇനങ്ങളുണ്ട്. ടോട്ടൽ 64. അതിൽ പ്രാഥമികമായിട്ടുള്ള 20, പിന്നത്തെ 44 ഇനങ്ങൾ വേറെ. അതിന് രണ്ടായിട്ട് തിരിച്ചിരിക്കണം. ഒന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 20 കാര്യം, പിന്നെ അതി ഇമ്പോർട്ടന്റ്, അതായത് നമ്മളെ പറയില്ലേ ഇതും കൂടി ചെയ്താൽ നന്നായി എന്ന് പറയുന്ന പോലെ ഇത് എന്തായാലും ചെയ്തേ പറ്റും. ഇതിൽ തന്നെ 20-ന് തന്നെ രണ്ടായിട്ട് വീണ്ടും തിരിച്ചായിരിക്കണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യേണ്ടത്, നിവർത്തി ചെയ്യാൻ പാടില്ലാത്തത്. അപ്പൊ 20 എണ്ണത്തിൽ തന്നെ 10 എണ്ണം ചെയ്യാൻ പാടുള്ളതും 10 എണ്ണം ചെയ്യാൻ പാടില്ലാത്തത്. അപ്പൊ ആ 10 എണ്ണത്തിൽ ചെയ്യാൻ പാടുള്ളത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ചെയ്യാൻ പാടുള്ളതാണ് പറയുന്നത്. അതിൽ വരുമ്പോൾ ആ 10 എണ്ണം ഇപ്പൊ നമ്മൾ വായിച്ചത്. കാരണം നമ്മൾ വായിച്ചപ്പോ നമ്മൾ മനസ്സിലായി യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ പാദങ്ങളെ ആശ്രയിക്കുക, അതാണ് ഫസ്റ്റ്. പിന്നെ ആത്മീയ ആചാര്യനൊക്കെ നയിക്കപ്പെടുന്ന ഭക്തിയുത സേവനം നിർവഹിക്കുക. അദ്ദേഹം എങ്ങനെ പറയണ് അതനുസരിച്ച് പഠിക്കുക. പിന്നെ അത് പ്രാക്ടിക്കലാക്കുക. തികഞ്ഞ ഭക്തിയോടുകൂടി ആചരിക്കുക. പിന്നെ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഉയർന്ന ഗുരുക്കന്മാരെ അവരെങ്ങനെയാ ചെയ്ത് അതേപോലെ നമ്മൾ ചെയ്യാ എന്ന് പറഞ്ഞാൽ അവരെ കാലടിപ്പാടുകൾ പിന്തുടരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ചെയ്ത് അതേപോലെ എനിക്ക് ചെയ്യണം എന്നല്ല. അവര് പറഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതായത് വെറുതെ അനുകരിക്കരുത് ആചാര്യന്മാരെ. അതിന്റെ ഒരു കഥയുണ്ട്. ഭഗവാന്റെ ഏറ്റവും വലിയൊരു പറഞ്ഞിട്ടുണ്ടാ അനുകരിക്കണതിന്റെ പ്രശ്നം. ഭഗവാന്റെ ചെറുപ്പകാലത്തിൽ ഭഗവാന്റെ ഏറ്റവും വലിയൊരു കൂട്ടുകാരനുണ്ട്. പല പേര് വിട്ടുപോയി. അപ്പൊ ഭഗവാൻ എപ്പോഴും എന്താണ്, ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് മയിൽപ്പീലൊക്കെ വെച്ച് ആ പീതാംബരൊക്കെ കൊടുത്താണ്. ഇങ്ങനെയല്ല ഭഗവാന്റെ രൂപം. വാസുദേവ ഗൗണ്ടറാണോ? അല്ല പേര് വിട്ടുപോയി. ചെറുപ്പത്തിൽ സുധാമാവാണോ പ്രഭുജി? അതാണ് കുചേലൻ സുധാമാവ് തന്നെ. അതന്നെ കുചേലൻ സുധാമാവല്ല, വേറെ ഉണ്ട് കൂട്ടുകാരന്മാര്. അവര് അപ്പം ചെറിയ പ്രായത്തിലുള്ള പ്രായമാണ്. അപ്പൊ അവര് ഭയങ്കര കൂട്ടുകാരാണ്. അപ്പൊ എന്താണ് ഭഗവാൻ എപ്പോഴും എന്താണ് മയിൽപ്പീലൊക്കെ വെച്ച് നല്ല രീതിയിൽ നടക്കും. അപ്പൊ ഇതേപോലെ തന്നെ കുറച്ചു കാലം കഴിഞ്ഞുമ്പോ ഈ കൂട്ടുകാരനും തോന്നും ഭഗവാനെ പോലെ ഒന്ന് ആവാന്ന് വിചാരിക്കും.
അങ്ങനെ എന്ത് ചെയ്ത് ഭഗവാനെ പോലെ ആവാൻ വേണ്ടി ഒരു ദിവസം എന്ത് ചെയ്ത് ഈ പീലൊക്കെ വെച്ചിട്ട് നടക്കാൻ തുടങ്ങും. എല്ലാ ഡ്രസ്സും അത് ഭഗവാനെ അനുകരിക്കാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്തിന് നമ്മൾ ആ കംസൻ ഭഗവാനെ വധിക്കാൻ വേണ്ടി പലവരും വിടണം. അപ്പൊ അവര് വന്ന് നോക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ഭഗവാനാണെന്ന് വിചാരിച്ചിട്ട് ഈ കൂട്ടുകാരനെ പിടിക്കാൻ നടക്കും. പിന്നെ ആള് ഓട്ടണം ഭഗവാന്റെ അടുത്തേക്ക്. അതാണ് അനുകരണത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അനുകരിക്കുകയല്ല, അവര് പറഞ്ഞ കാലടിപ്പാടുകൾ പിന്തുടരാ. അവരെന്താ പറഞ്ഞത് അതേപോലെ. പ്രഭു അതിന്റെ പൗണ്ഡ്രക വാസുദേവൻ അല്ലേ? പൗണ്ഡ്രക വാസുദേവൻ. പൗണ്ഡ്ര എന്ന് പറയുമ്പോ ചെറിയ പ്രായം. ഹരേ കൃഷ്ണ. അപ്പൊ കൂട്ടുകാരന്റെ പേര് ചിത്ര അങ്ങനെ എന്തോ പേരാണ്, ഇല്ല അവിടെ ഉണ്ട് അത് പേര്. അപ്പൊ അത് അടുത്തത്. പിന്നെ കൃഷ്ണബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിൽ നിന്ന് ഉപദേശം നമ്മൾ ചോദിക്കണം ഗുരുവിനോട്. അപ്പൊ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ എന്തും ത്യജിക്കാൻ, ഭഗവാന് വേണ്ടി എന്തും ത്യജിക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ധാരക വൃന്ദാവനം, പുണ്യഭൂമിയിൽ വസിക്കുക. ക്ഷേത്രത്തിൽ പോയിട്ട് അപ്പൊ തന്നെ നമ്മൾ പോരല്ല ചെയ്യരുത്, നമ്മൾ അവിടെ ചെന്ന് നിൽക്കണം. ഒരു ദിവസം 2 ദിവസം നിൽക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ നിൽക്കണം. അതാണ് അതിന്റെ പ്രത്യേകത. ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളിൽ നമ്മൾ വസിക്കണം എന്നാ പറയുന്നത്. പിന്നെ ഭൗതിക ലോകത്തില് എന്താ പറയുന്നത്, ആവശ്യം വേണ്ടിടത്തോളം ഇടപെടാം. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് അങ്ങനെ മോശം കിട്ടി പോകാൻ പറ്റില്ല. അപ്പൊ എന്താ, ആവശ്യമുള്ളിടത്ത് ഇടപെടാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ഇടപെടണം. അതിന് ആവശ്യമുള്ളിടത്ത് ഇടപെടാ. അവിടെ നിന്ന് ആവശ്യം മാത്രം സ്വീകരിക്കുക. പല കാര്യങ്ങളുണ്ടാവും, നമുക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കാം. അങ്ങനെ ചെയ്യാൻ പഠിക്കണം എന്നാ പറയുന്നത്. പിന്നെ ഏകാദശി നാളിൽ നമ്മൾ വ്രതം അനുഷ്ഠിക്കണം. പിന്നെ തുളസി, ഇതൊക്കെ അതിൽ വരുന്നതാണ്. പുണ്യ വൃക്ഷങ്ങളെ പൂജിക്കുക. ഇതൊക്കെ എന്താണ് ഏറ്റവും സാധന ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ചെയ്യേണ്ട, അല്ലെ ഭക്തി ചെയ്യാൻ ചെയ്യേണ്ടവർ ചെയ്യേണ്ട 10 കാര്യം, പ്രവൃത്തി നമ്മൾ ഗ്രൗണ്ടിൽ ഇറക്കണം. ഈ കാര്യങ്ങൾ എന്നാലേ നമ്മളെ ഭക്തി ഉയരാൻ പറ്റുള്ളൂ. പിന്നെ അടുത്തത് നിവൃത്തി, അതായത് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് പറയാണ്. ഇത് ഒഴിവാക്കൽ. ഭക്തി ഇത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ എന്താണ്, ഇത് നശിച്ചു പോകും, നമ്മളെ ഭക്തി നശിച്ചു പോകുന്ന പറഞ്ഞു. ഒഴിവാക്കേണ്ടതും ചെയ്യേണ്ടതും 2ആയിട്ട് തിരിച്ചിരിക്കുന്നത്. ഒന്ന് പ്രവൃത്തി, ഒന്ന് നിവർത്തി. പ്രവൃത്തി എന്ന് പറയുമ്പോൾ ചെയ്യേണ്ടത്, നിവർത്തി എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തത്. അതിന് അടുത്ത പേരാ പറയുന്നത്. വായിച്ചോളും അദ്ദേഹത്തിന്. അടുത്ത വിവാഹ നിർദ്ദേശം പറയുന്നു. അടുത്ത അതുകൂടെ വായിക്കട്ടെ, ചെറിയ പാരഗ്രാഫ്. ഭക്തിയുത സേവനം തുടങ്ങാൻ ഈ നിയാമക തത്വങ്ങൾ പാലിക്കുക എന്നത് പ്രാഥമികമായ ആവശ്യങ്ങളാണ്. ഇപ്പറഞ്ഞ 10 തത്വങ്ങൾ പാലിക്കുന്ന ഒരു പ്രാരംഭകൻ വളരെ വേഗത്തിൽ തന്നെ കൃഷ്ണാബോധത്തിൽ പുരോഗതി നേടുമെന്നത് തീർച്ചയാണ്. അടുത്ത ഒരു വിഭാഗം നിർദ്ദേശങ്ങൾ ഇനി പറയുന്നു. 1. ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായും ഉപേക്ഷിക്കണം. ഭക്തിയുത സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുമുള്ള നിർദ്ദേശം നൽകരുത്. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെയോ നിർമ്മാണത്തിൽ ഏറെ ഉത്സാഹം കാണിക്കരുത്. 4. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. 5. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കരുത്. 6. ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകരുത്. 7. ദേവന്മാരോടുള്ള നിന്ദ അരുത്. 8. ആർക്കും അനാവശ്യമായ ശല്യം ഉണ്ടാക്കരുത്. 9. നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ഉപദ്രവവും ഒഴിവാക്കണം. 10. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. വേണ്ട. ഇതിപ്പോ ചെയ്യാൻ പാടില്ലാത്ത 10 കാര്യങ്ങളാണ് പറയുന്നത്, അതല്ലേ? ഇത് വായിക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തിഹീനന്മാരായിട്ടുള്ള സമ്പർക്കം. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് ഭക്തി ഇല്ലാത്തവരെ എത്തിച്ചെന്ന് ഭക്തി നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം. കാരണം നമ്മളെ ഭക്തി പോവും, ചുരുക്കം അതാണ് പ്രശ്നം. അതാണ് ഭക്തിഹീനന്മാരോട് സമ്പർക്കം. പിന്നെ ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ല ഒരു തരത്തിലും നിർദ്ദേശം നൽകരുത്. നമ്മള് ചൈതന്യ മഹാപ്രഭു അല്ലെങ്കിൽ ഇവരൊന്നല്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്തിയിലേക്ക് കടക്കണവരും. അപ്പൊ ഇവർക്ക് ഉപദേശിക്കേണ്ട ലെവലിലൊന്നും നമ്മൾ എത്തിയിട്ടില്ല. ഇതൊക്കെ നമുക്ക് പ്രശ്നമാണെന്നാ പറയുന്നത്. അതാണ് പറഞ്ഞത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷെ എന്താണ്, ആഗ്രഹമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ആഗ്രഹം ഇല്ലാത്തവരെ നമ്മൾ ആ ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, അതാണ് കാര്യം. 2. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളോ ആശ്രമത്തിന്റെ നിർമ്മാണത്തിൽ ഏറെ ഉത്സാഹം കാണിക്കരുത്. ഇത് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ ക്ഷേത്രം എന്തിനാണെന്ന് ചോദിച്ചു. ഇത് എന്ന് പറയുന്നത് നമ്മളെ മനസ്സ് അതിലേക്ക് മാത്രം കേന്ദ്രീകരിക്കും. നമ്മള് ക്ഷേത്രം പണിയ അത് മാത്രം അങ്ങനെ വരുമ്പോൾ എന്താണ്, അത് ഭക്തിനെ കുറയ്ക്കും, ഒരു ഭൗതിക തലത്തിലേക്ക് പോകും.
മനസ്സിലെ? അതിന്റെ അർത്ഥം നമ്മൾ അമ്പലത്തിൽ അപ്പൊ ക്ഷേത്രത്തിലേക്കൊന്നും ചെയ്യേണ്ട, അതല്ല അതിന്റെ അർത്ഥം. നമ്മൾ അത് തെറ്റിദ്ധരിക്കരുത്. ക്ഷേത്രം ആവശ്യമാണ്. ഭക്തിയില് ക്ഷേത്രത്തിന് ഒരു സ്ഥാനമുള്ളൂ. ഭക്തിയില് ക്ഷേത്രത്തിന് ഒരു സ്ഥാനമുള്ളൂ. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മളെപ്പോലുള്ള വ്യക്തികൾക്ക് വേണ്ടി ക്ഷേത്രത്തിന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പക്ഷെ ക്ഷേത്രമാണ് എൻ്റെ ജീവിതം എന്ന് തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ അവിടെ ഭക്തി കുറയുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഹരേ കൃഷ്ണ. പിന്നെ അടുത്തത് വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത് പാരായണമോ ഗീത പ്രവചനം തൊഴിലാക്കി സ്വീകരിച്ച് പണം സമ്പാദിക്കരുതേ. കുറെ ഗ്രന്ഥങ്ങൾ വായിക്കരുത്. നമുക്കറിയാം നമ്മളെ എത്ര 4 വേദങ്ങള്, പിന്നെ ഉപവേദങ്ങൾ, അതിൻ്റെ ഒക്കെ അല്ലെ, പിന്നെ എന്താണ് ഉപനിഷത്തുകൾ, 108 ഉപനിഷത്തുകൾ, 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, ഇതൊക്കെ വായിക്കാൻ നമ്മളെ ജീവിതത്തിൽ തീരൂല. അപ്പൊ എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കുമ്പോൾ നമ്മൾ അത്ര ആ തലത്തിലല്ലാത്ത കാരണം കൊണ്ട് അതപ്പൊ ആചാര്യന്മാർക്ക് അവർക്കൊക്കെ ഇത് വായിക്കാം. ഭക്തിരസാമൃത രൂപഗോസ്വാമി ഇതൊക്കെ വായിച്ചിട്ട് നമുക്കിത് തന്നിട്ടുള്ളത്. പക്ഷെ നമ്മളെ ലെവൽ അതല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് ഇതെല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് ഏതാ ശരി ഏതാ തെറ്റെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അത് കാരണം കൊണ്ടാണ് നമ്മൾ എല്ലാത്തിനും ഇരുന്ന് വായിക്കേണ്ടെന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഭാഗവതം, ഭഗവത്ഗീത, ചൈതന്യ ചരിതാമൃതം, അങ്ങനത്തെ ഉള്ള ബേസിക് ആയിട്ട് ഭക്തിയിലേക്ക് ഉയർത്തേണ്ട ഗ്രന്ഥങ്ങൾ മാത്രമേ നമ്മൾ വായിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തൊക്കെ നമ്മളെ സംശയങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കരുതേ. അപ്പൊ നമ്മൾ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഭൗതിക രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ ഒളിച്ചോട്ടമല്ല ഭക്തി, അതാണ് പറയുന്നത്. നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടമല്ല ഭക്തി. പിന്നെ ലാഭത്തിന് അത്യാഹ്ലാദമോ നഷ്ടത്തിന്റെ അതിദുഃഖമോ ഉണ്ടാവരുത്. ജീവിതത്തില് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ ദുഃഖം സന്തോഷം ഇതില് അതൊരു പരിധി നിശ്ചയിക്കുക. പിന്നെ ദേവന്മാരുടെ നിന്ദ അരുതേ. ഞാൻ കൃഷ്ണഭക്തനാണ്, അത് കാരണം കൊണ്ട് മറ്റുള്ള അങ്ങനൊന്നും നമ്മൾ ചിന്തിക്കരുത്. അവര് അത്രയും പവർഫുൾ ഉള്ള ആത്മാക്കൾ തന്നെയാണ്, അവരെ നിന്ദിക്കാൻ പാടില്ല. അതൊക്കെ വളരെ തെറ്റാണ്. 2, പിന്നെ ആർക്കും അനാവശ്യമായി ശല്യം ഉണ്ടാക്കരുത്. നമുക്കറിയാം. പിന്നെ നാമജപം, ക്ഷേത്രാരാധന എന്നിവയും ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ഉപദ്രവങ്ങളും ഒഴിവാക്കണം. ഇപ്പൊ നാമജപത്തിനുള്ള പ്രശ്നങ്ങൾ അതൊക്കെ നമ്മൾ മാറ്റിവെക്കാവുന്ന രീതിയിലൊക്കെ മാറ്റിവെക്കണം. അതായത് ഇപ്പൊ നാമം ജപിക്കുന്ന വളരെ ഡിസ്റ്റർബ് ഉള്ള സ്ഥലത്ത് നമ്മൾ ചെന്നിരുന്ന് നാമം ജപിക്കുക. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാം. അങ്ങനത്തെ സ്ഥലങ്ങൾ ചെയ്ത് നമുക്ക് മുഴുവനും കിട്ടില്ല. ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിന്റെ പരിശുദ്ധികൾ ഇതൊക്കെ നമ്മൾ ചെയ്യണം. അതാണ് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ അതിൽ നിന്ന് ക്ഷേത്രാരാധന ആണെങ്കിലും ജപമാണെങ്കിലും അതിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. നമ്മൾ ജപിക്കുന്ന എന്തെങ്കിലും നമുക്ക് പെർഫെക്ഷൻ കിട്ടാനാണ്. അപ്പൊ അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കണം. പിന്നെ ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. കാരണം ഭഗവാനെ നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാനെ നിന്ദിക്കുന്നവരോട് വലിയ സ്നേഹം കാണിക്കേണ്ട ആവശ്യമില്ല. അവരെ അതേ ലെവലിൽ തന്നെ നിർത്താം, അത്രേ ഉള്ളൂ. നമുക്കപ്പൊ അവരോട് ചെന്നിട്ട് വലിയ ഇത് ചെയ്യാനല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവരോട് ഹരേ കൃഷ്ണ, നമ്മൾ അവിടെ നിന്ന് മാറി നിൽക്കാം. അറ്റ്ലീസ്റ്റ് അത് കേൾക്കേണ്ട ശക്തി നമ്മളിൽ ഉണ്ടാവരുത്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങള് ഈ തത്വങ്ങൾ പാലിക്കാത്തവർക്ക് സാധന ശക്തിയിലേക്ക് ഉയരാൻ കഴിയില്ല എന്നാ പറയുന്നത്. പിന്നെ രൂപഗോസ്വാമി 20 കാര്യങ്ങൾ പറയും. ഇവയെല്ലാം വളരെ പ്രധാനം, എങ്കിലും ആദ്യത്തെ 3 എണ്ണമാണ് പ്രധാനം. അപ്പൊ 20 എണ്ണം ഏറ്റവും പ്രവൃത്തി നിവർത്തി പറയുന്നുണ്ട്. അതിൽ തന്നെ പ്രവൃത്തിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 എണ്ണമാണ്. ആദ്യത്തെ 3 എണ്ണം നമ്മൾ പറഞ്ഞ് ഒരു ആത്മീയ ഗുരുവിനെ ആശ്രയിക്കുക, പിന്നെ ആത്മീയ ഗുരു പറയുന്ന പോലെ ചെയ്യുക, പിന്നെ അത് പഠിക്കുക, പിന്നെ ആ ഭക്തിയോടുകൂടി ആ ആജ്ഞകൾ അനുസരിക്കുക. ഒന്ന് ഗുരുവിനെ അക്സെപ്റ്റ് ചെയ്യുക, പിന്നെ ഗുരു പറയുന്നത് പഠിക്കുക, പിന്നെ എന്താണ് അത് പ്രവർത്തിക്കുക, അതേ വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുക. ഈ 3 കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ക്ലിയർ ആയില്ലേ? ഓക്കെ. അപ്പൊ അതില് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അതിൽ പ്രവർത്തിനെ പറ്റി പറഞ്ഞ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെ? ഗുരു സാധനയുടെ മറ്റെല്ലാ ഇനങ്ങളെയും പരിചയപ്പെടുത്തുകയും അവനെ നയിക്കുകയും ചെയ്യുന്നു. അതിന് ആദ്യത്തെ 3 എണ്ണം ഇല്ലാതെ ശേഷിക്കുന്ന 61 എണ്ണം നടപ്പിലാക്കാൻ കഴിയില്ല. അപ്പൊ 64 തന്നെ നമുക്കൊരു 64 20 + 44 20 എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാഥമികമായിട്ടുള്ളത്, മറ്റേ പ്രാഥമികമായിട്ടുള്ളതല്ല. 14 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ടിങ് ആണ്.
അപ്പൊ ഈ പ്രാഥമികയിൽ തന്നെ 10 ആയിട്ട് തിരിച്ചു. പ്രവൃത്തി, നിവൃത്തി, ചെയ്യാൻ പാടുള്ളത്, ചെയ്യാൻ പാടില്ലാത്തത്. ഈ 20 എണ്ണത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏത്? 3 ഗുരുവിനെ സ്വീകരിക്കുക, ഗുരുവിന്റെ പിന്നെ ഗുരു പറയുന്നത് പഠിക്കുക, പിന്നെ അതേപോലെ ചെയ്യുക, അതേപോലെ പ്രവർത്തിക്കുക. ഇത് 3 ഇല്ലാതെ പിന്നെ 44 നടപ്പിലാക്കാൻ കഴിയില്ല. അതാണ് പറയുന്നത്. കാരണം നമ്മളൊരു കോളേജിലോ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുമ്പോ ടീച്ചർ പറഞ്ഞത് കേൾക്കാതെ നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റില്ല, അല്ലേ? ടീച്ചർ പറഞ്ഞ് പഠിക്കാതെ ഒന്നും നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ ജയിക്കില്ല. ഇതാണ് ഇതിലും. ഓക്കെ, അടുത്തത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ പ്രഭു? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. 1. വൈഷ്ണവന്റെ ലക്ഷണമായ തിലകം അണിയണം. വൈഷ്ണവന്റെ ശരീരം, തിലകം തുടങ്ങിയവ കൊണ്ട് അണിഞ്ഞിരിക്കുന്നത് കാണുന്ന നിമിഷത്തിൽ തന്നെ കൃഷ്ണനെ കുറിച്ച് ഓർമ്മ വരണം എന്നതാണ് ഇതിന്റെ പിന്നിലെ ആശയം. 2. ഇങ്ങനെ തിലകം അണിയുമ്പോൾ ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നതും നല്ലത് തന്നെ. 3. പ്രതിഷ്ഠാമൂർത്തിക്കും ആത്മീയ ആചാര്യനും അർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിൽ അണിയുകയും ശിരസിൽ ചൂടുകയും വേണം. 4. പ്രതിഷ്ഠാമൂർത്തിയുടെ മുമ്പിൽ നൃത്തം വയ്ക്കാൻ പഠിക്കണം. 5. പ്രതിഷ്ഠാമൂർത്തിയുടെയും ആചാര്യന്റെയും മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യണം. 6. കൃഷ്ണക്ഷേത്രങ്ങൾ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. 7. വിഗ്രഹം തെരുവീതിയിലൂടെ എഴുന്നള്ളിച്ചു പോകുമ്പോൾ ആ എഴുന്നള്ളത്തിൽ പങ്കുചേരണം. 8. ഭക്തൻ എന്നും 1-2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. വൃന്ദാവനത്തിൽ ഈ സമ്പ്രദായം കർശനമായി പാലിക്കുന്നുണ്ട്. ഭക്തന്മാർ രാവിലെയും വൈകുന്നേരവും നിയമേന ഏതെങ്കിലും ക്ഷേത്രം സന്ദർശിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ നഗരത്തിൽ നല്ല തിരക്കായിരിക്കും. വൃന്ദാവനത്തിൽ 5000-ഓളം ക്ഷേത്രങ്ങളുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിക്കുക എന്നത് പ്രായോഗികമല്ലല്ലോ. എങ്കിലും ഗോസ്വാമിമാർ പണിയിച്ച 12 മഹാക്ഷേത്രങ്ങൾ വൃന്ദാവനത്തിലുള്ളവ നിശ്ചയമായും സന്ദർശിച്ചിരിക്കണം. 9. കുറഞ്ഞത് 3 തവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യണം. ഗോസ്വാമിമാർ ക്ഷേത്രം മാത്രമല്ല ഗോവർദ്ധനഗിരിയെയും പ്രദക്ഷിണം ചെയ്യും. വൃന്ദാവന പ്രദേശം മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്നതും നല്ലത്. 10. ചിട്ടയനുസരിച്ച് വേണം ക്ഷേത്ര ആരാധന നടത്താൻ. ആരതി ഒഴിയുക. പ്രഭു. ഇനി ഈ 44-നെ പറ്റി പറയാണ്. അപ്പൊ 44-ലും മറ്റു പ്രധാനപ്പെട്ട എന്നാണ് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ടല്ല, മറ്റു പ്രാഥമിക തലല്ല, അത് സപ്പോർട്ടിങ് ആണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ഭക്തി കൂടും. അതാണ് ഇതിൽ പറയുന്നത്. അതിൽ തന്നെ വരുമ്പോ സാധനയുടെ ഇനങ്ങൾ അത് 21 തൊട്ട് 51 വരെ, പിന്നെ 60 തൊട്ട് 64 വരെ ഏറ്റവും പ്രാധാന്യമുള്ളത്. ഇതിൽ തന്നെ ഇപ്പുറത്ത് പറഞ്ഞ പോലെ ഇപ്പുറത്തും തിരിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞത് 21 തൊട്ട് 51 വരെയുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ വായിച്ച് 10 വരെ ആയിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളത് അതാണ് പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ നമ്മ 21 തൊട്ടാണ് വായിക്കുന്നത്. അതിൽ പറഞ്ഞ തിലകം നമ്മൾ അണിഞ്ഞിരിക്കണം. നമ്മളെ നാട്ടിലെല്ലാവരും തിലകം അണിയ അല്ലെ സാധാരണ. അത് തിലകം അണിയണ എന്തിനാണ്? അതിന്റെ കാരണം പറയാണ്. തിലകം അണിയിക്കുമ്പോൾ നമുക്കും അതേപോലെ തന്നെ കാണുന്ന വ്യക്തിക്കും ഭഗവാൻ ഓർമ്മ വരും. അതാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ്. പിന്നെ പറഞ്ഞ തിലകം അണിയുമ്പോൾ ശരീരത്തിന് ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നത് നല്ലത്. ഇതൊക്കെ സപ്പോർട്ടിങ് ആണ്. അപ്പൊ അത് പിന്നെ പ്രതിഷ്ഠാമൂർത്തിക്കും ആത്മീയ ആചാര്യനെ അർച്ചിച്ച പൂക്കളും മാലകളും ശരീരത്തെ അണിയുകയും ശിരസിൽ ചൂടുകയും ചെയ്യും. ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിച്ചാലായിരുന്നു നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടണ പ്രസാദം ഇതൊക്കെ നമ്മൾ ചെയ്യണാണ്. അപ്പൊ പൂക്കള് മാലകള് ശരീരത്തിലാണെങ്കിൽ ശിരസിലൊക്കെ ചൂടുക ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ശിരസിൽ ചൂടി അല്ലെങ്കിൽ ഭഗവാൻ കിട്ടിയ പ്രസാദങ്ങൾ അത് നമ്മൾ വെറുതെ വേസ്റ്റിൽ കൊണ്ടിടരുത്. അപ്പൊ നമുക്കറിയാം അതൊക്കെ അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒട്ടും പറ്റില്ലെങ്കിൽ ചെടിയുടെ തടത്തിലോ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എപ്പോഴും അതിനൊരു റെസ്പെക്ട് നമ്മൾ കൊടുക്കണം. പിന്നെ പ്രതിഷ്ഠാമൂർത്തിയുടെ മുന്നിൽ നൃത്തം വെക്കാൻ പഠിക്കണം, അല്ലെ? ഭഗവാൻ നമ്മളൊപ്പം നൃത്തം വെക്കുന്നതാണ്, അല്ലെ? ശരിക്കും ആ ഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലം എന്ന് പറഞ്ഞത് ഭഗവാനും ഗോപികന്മാരുമായിട്ടുള്ള ലീലകളാണ്. അപ്പൊ അതിൽ നമ്മളൊരു പങ്കാളിയാകാണ്. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള്, അതായത് ആയ സമയത്ത് ഭഗവാനും നമ്മൾ കൂടെ വന്ന് നൃത്തം വെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് നൃത്തം വെക്കുന്നത്. പിന്നെ പ്രതിഷ്ഠ മുന്നിൽ നൃത്തം വെക്കാൻ പഠിക്കണം. പ്രതിഷ്ഠമൂർത്തിയുടെയും ആചാര്യന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്യണം. ഭഗവാന്റെ മുന്നിലും സാഷ്ടാംഗം 8 നമ്മുടെ എല്ലാ അംഗങ്ങളും എല്ലാ
അംഗങ്ങളും കൂടിയിട്ട്. അപ്പൊ അത് നമുക്കറിയാം, സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെയാണ്. അപ്പൊ രണ്ടുപേരും രണ്ട് രീതിയിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പ്രണാമം ചെയ്തിരിക്കണം. പിന്നെ കൃഷ്ണക്ഷേത്രങ്ങൾ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. നമ്മ ഭഗവാൻ ഉണ്ട് അവിടെ, ഭഗവാനെ അത്രയും ഉയർന്ന വ്യക്തിയായിട്ട് തന്നെ നമ്മൾ കാണണം. ഭഗവാനെ കൂട്ടുകാരനൊന്നും ആയിട്ടില്ല നമ്മള്. പിന്നെ കൃഷ്ണക്ഷേത്രത്തിൽ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. വിഗ്രഹം തെരുവീതിയിലൂടെ എഴുന്നള്ളിച്ചു പോകുമ്പോൾ ആ എഴുന്നള്ളത്തിൽ പങ്കുചേരണം. ഭഗവാന്റെ രഥാണ്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പോവാണ് എവിടേക്ക്? അപ്പൊ ആ ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ പോവാണ്. അതിന് അതിന്റെ അർത്ഥം. ഭക്തൻ എന്നും ഒന്നോ രണ്ടോ തവണ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. ഇപ്പൊ മാതാജി പോയപ്പോൾ നമ്മള് വിഷ്ണു ക്ഷേത്രങ്ങള്, ഭഗവാനോട് ബന്ധപ്പെട്ടുള്ള ക്ഷേത്രങ്ങള് ദർശിച്ചിരിക്കണം. ഇത് വൃന്ദാവനത്തിന്റെ കാര്യമാണ് പറയുന്നത്. അവിടെ സന്ദർശിക്കുക. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എവിടെയാണെന്ന് വെച്ചാൽ പിന്നെ ഗോസ്വാമിമാര് പണിയിച്ചിട്ടുണ്ട് വൃന്ദാവനത്തിൽ. പല ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ക്ഷേത്രത്തിൽ നിശ്ചയമായിട്ട് അവിടെ ചെയ്ത്, കാരണം വൈഷ്ണവർ എന്ന് പറയുമ്പോൾ ആ ക്ഷേത്രങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൂടും. പിന്നെ 3 തവണ ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യണം. പിന്നെ അത് വൃന്ദാവനം മുഴുവനും ചെയ്യുന്നവരുണ്ട്, ഗോവർദ്ധനഗിരി ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. പിന്നെ ചിട്ട അനുസരിച്ച് വേണം ക്ഷേത്ര ആരാധന നടത്താൻ. ആരതൊഴിക, നിവേദ്യമർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ പെടുന്നു. അപ്പൊ ഒരു ചിട്ടയുണ്ട്. ആ ചിട്ടയ്ക്ക് അനുസരിച്ചായിരിക്കണം നമ്മൾ വിഗ്രഹാരാധന ചെയ്യേണ്ടത്. ഇപ്പൊ ആരതൊഴിയും നിവേദ്യം ഇതൊക്കെ അതിന്റെ പാർട്ടാണ്. അപ്പൊ അത് നമ്മൾ ചെയ്യണം. ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ. 11 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. 11 വിഗ്രഹത്തിന് വ്യക്തിപരമായി സേവനം ചെയ്യണം. 12 പാടണം. 13 സങ്കീർത്തനം ചെയ്യണം. 14 ജപിക്കണം. 15 പ്രാർത്ഥിക്കണം. 16 പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ ചൊല്ലണം. 17 മഹാപ്രസാദം ഭുജിക്കണം. മൂർത്തിക്ക് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ അതേ തളികയിൽ നിന്നെടുത്ത് ഭക്ഷിക്കണം. 18 ചരണാമൃതം കുടിക്കണം. വിഗ്രഹത്തിന് അഭിഷേകം നടത്തിയ ജലം ശേഖരിച്ച് അതിഥികൾക്ക് നൽകുന്നത്. 19 മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും വാസനദ്രവ്യങ്ങളും മണക്കണം. 20 മൂർത്തിയുടെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. ഇതൊക്കെ നമ്മൾ അവിടെ മംഗലാപുരത്ത് ചെയ്യുന്നുണ്ടല്ലോ പ്രഭു. ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അതാണ് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് മനസ്സിലായില്ലേ? ഇത് അടുത്ത സാധന ഭക്തിയാണ്. ഇതൊക്കെ മനസ്സിലായി? സാധനയാണ്. ഇതൊക്കെ സാധനയാണ്, അല്ലാണ്ട് ഭക്തി ആയിട്ടില്ല. നമ്മള് ഭക്തി എന്ന് പറയുന്ന തല നമുക്ക് മനസ്സിലായില്ല. സാധനയിലൂടെ ഭക്തിയിലേക്ക് ഉയരാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. അപ്പൊ ഇത് എന്ന് പറയുന്നത് പിന്നെ 10 കാര്യം പറയുന്നത് വിഗ്രഹത്തിൽ വ്യക്തിപരമായി സേവനം ചെയ്യണം. അവർ ചെയ്യുന്നുണ്ടല്ലോ ഞാൻ ചെയ്യണ്ട, അങ്ങനെയല്ല. നമ്മക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന് നമ്മളെ വീട്ടിലും നമ്മൾ വിഗ്രഹം വെച്ച് പൂജിക്കുന്നത് നമ്മളെ കൊണ്ട് ഭഗവാൻ ചെയ്യണം. അല്ലാണ്ട് പൂജാരി ചെയ്യുന്നുണ്ടല്ലോ അത് മാത്രമല്ല. പൂജാരി നമുക്ക് വേണ്ടി ചെയ്യണതാണ്. നമുക്ക് ആ കഴിവില്ലാത്ത കാരണം കൊണ്ടാണ് പൂജാരി ചെയ്യുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ പാടണം നമ്മൾ ചെയ്യുന്നത്. പിന്നെ സങ്കീർത്തനങ്ങൾ ചെയ്യണം, ജപിക്കണം, പ്രാർത്ഥിക്കണം. കറക്റ്റായിട്ട് പറഞ്ഞിരിക്കണം. ഇതൊക്കെ നമ്മളിൽ വേണം. പിന്നെ പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ ചൊല്ലണം. പിന്നെ മഹാപ്രസാദം ഭുജിക്കണം. മൂർത്തിക്ക് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ അതേ തളികയിൽ നിന്നെടുത്ത് ഭക്ഷിക്കണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാപ്രസാദം എന്ന് ഉദ്ദേശിക്കുന്നത് പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ബേസാണ്. അവിടെ നമുക്കറിയാം കലങ്ങളിലാണ് ഉണ്ടാക്കുക. അപ്പൊ ആ കലത്തിൽ നിന്ന് തന്നെ എടുത്ത് കഴിക്കണം എന്നാ പറയുന്നത്. പക്ഷെ നമ്മളെ സാധാരണ ക്ഷേത്രങ്ങളിലോ നമ്മളെ വീട്ടുകളിലോ ചെയ്യുമ്പോ നമ്മൾ രണ്ടായിട്ട് തന്നെ ചെയ്യണം. അതായത് ഭഗവാന് കൊടുത്ത തളികയിൽ നിന്നെടുത്ത് നമ്മൾ കഴിക്കാൻ പാടില്ല. അത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വേണമെന്ന് വെച്ചാൽ അതിന്റെ അപ്പുറത്തേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ പാത്രം വേറെ ഏതായിട്ടും ഒന്നും ബന്ധപ്പെടുത്തരുത്. അപ്പൊ അത് സംശയങ്ങൾ വരും. അതാണ് ഞാൻ പറഞ്ഞത്. ചരണാമൃതം കുടിക്കണം. അപ്പൊ ചരണാമൃതം നമുക്കറിയാം വിഗ്രഹത്തിന് അഭിഷേകം ചെയ്തിട്ടുള്ളത്. മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും വാസനദ്രവ്യങ്ങളും മണക്കണം. അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മള് ഇപ്പൊ ക്ഷേത്രത്തിൽ കിട്ടും. നമ്മൾ അറിയാണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. നമ്മളെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് നമ്മളത് പഠിച്ച് ജനറേഷൻ ടു ജനറേഷൻ പഠിക്കുന്ന ആരും കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഇതൊക്കെ ഒരു സാധനയാണ്. അത് മെയിൻ അല്ല, സപ്പോർട്ടിങ് ആണ് ഇതൊക്കെ. പിന്നെ വാസനദ്രവ്യങ്ങൾ മണക്കണം. അതാണ് നമ്മൾ മണക്കുന്നത്. മണത്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അപ്പോ നമ്മൾ കൊണ്ട് തൊട്ടിലിടരുത്. അത് അതേ രീതിയിൽ തന്നെ അതിനെ ഡിസ്പോസ് ചെയ്യണം. അതായത് അല്ലെങ്കിൽ ചെടിയുടെ ഇതിലിട, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിക്കുക. അല്ലാണ്ട് ഒരിക്കലും അതുകൊണ്ട് വേസ്റ്റിലിടരുത്. മൂർത്തിയുടെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. ഭഗവാന്റെ പാദം നമ്മൾ തൊട്ട് തലയിൽ വെക്കണം എന്ന് പറയാണ്. അടുത്ത് വായിച്ചോളൂ.
ഹരേ കൃഷ്ണ. 21 തികഞ്ഞ ഭക്തിയോടെ മൂർത്തിയെ ദർശിക്കണം. 22 അതത് സമയങ്ങളിൽ ആരതി ഒഴിയണം. 23 ഭഗവത് കഥയും ഭഗവാന്റെ ലീലാവിലാസങ്ങളും ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചു കേൾക്കണം. 24 ഭഗവാന്റെ കാരുണ്യത്തിനു വേണ്ടി അർത്ഥിക്കണം. 25 പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം. 26 മൂർത്തിയെ ധ്യാനിക്കണം. 27 എന്തെങ്കിലും സന്നദ്ധ സേവനം നടത്തണം. 28 ഭഗവാനെ സുഹൃത്തായി കണക്കാക്കണം. 29 സർവവും ഭഗവാന് സമർപ്പിക്കണം. 30 പ്രിയങ്കര വസ്തുക്കൾ ഭഗവാന് അർപ്പിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞ അടുത്ത എന്താണ്? മൂർത്തിയെ ദർശിക്കുന്ന സമയത്ത് പരിശുദ്ധ ഭക്തിയോടെ ആയിരിക്കണം, ഒന്നാമത്തെ. പിന്നെ എന്താണ്? അതാത് സമയങ്ങളിൽ ഇപ്പൊ നമ്മളെ വീട്ടുകളിലുണ്ടെങ്കിൽ ഒരു സമയം ഉണ്ടാവും അല്ലെ, ഇപ്പൊ കാലത്ത് ചെയ്യാൻ എപ്പോഴെന്ന് വെച്ചാൽ അത് ആ സമയങ്ങളിൽ തന്നെ ആരതി ചെയ്യണം. പിന്നെ ഭഗവത് കഥ, ഭഗവത് ലീലാവിലാസം, ഭഗവത് തുടങ്ങിയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കണം. അപ്പൊ അതിന് നമ്മൾ സ്ഥിരമായിട്ട് ഇതൊക്കെ ചെയ്യണത്, ഇതൊക്കെ സാധനയാണ്. ഇതാണ് ഭഗവത് വായിക്കുന്നതും ഭാഗവതം കേൾക്കുന്നതും ഒക്കെ സാധനയാണെന്ന് പറയുന്നത്. അത് ചെയ്യണം. പിന്നെ ഭഗവാന്റെ കാരുണ്യത്തിന് അർത്ഥിക്കണം അല്ലെ, ഭഗവാനോട് എപ്പോഴും അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. പിന്നെ പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം. ഏത് സമയം നമുക്ക് ദേഷ്യം വന്നാൽ ഹരേ കൃഷ്ണ പറയാ, ഇഷ്ടം വന്നാലും ഹരേ കൃഷ്ണ പറയാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പണ്ടുള്ളവര് ശ്രദ്ധിച്ചിട്ടില്ല, അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാലും ഭഗവാന്റെ നാമം, ഇഷ്ടം വന്നാലും ഭഗവാന്റെ നാമം. അത് തന്നെ അങ്ങനെ അതൊരു പറഞ്ഞു ഏത് സമയത്തും സ്മരിക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം. മൂർത്തിയെ ധ്യാനിക്കണം. ഏതെങ്കിലും സന്നദ്ധ സേവനം നടത്തണം. ഭഗവാന്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചിലപ്പോൾ അത് ഇഷ്ടമുണ്ടാവില്ല. ഇപ്പൊ ഒരു ക്ഷേത്രത്തില് അവിടെ ചെരുപ്പ് സൂക്ഷിക്കേണ്ട ആ കാര്യം എന്നൊക്കെയാ, അത് നമുക്ക് ഇഷ്ടമായിരിക്കണമെന്നില്ല. അതറിഞ്ഞൂടെ? രാജസൂയ യജ്ഞത്തില് ഭഗവാൻ ചെയ്ത ഇതാണ് എന്ന് ചെരുപ്പ് സൂക്ഷിക്കല്. അതിന് ചെരുപ്പിന്റെ അത് പറഞ്ഞു. അപ്പൊ ഒരു ഇതാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ, അപ്പൊ നമ്മളത് സന്നദ്ധനാവണം. അത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഭഗവാനെ സുഹൃത്തായി കണക്കാക്കണം. ഭഗവാനെ സുഹൃത്തായി കണക്കാക്കാന്ന് പറയുമ്പോള് എന്നാ ശരി. അപ്പൊ പിന്നെ നമ്മളെ സുഹൃത്ത് എന്ന് പറയുമ്പോ ഏറ്റവും ഉയർന്ന ആ ലെവലിലേക്ക് ഉയരണം എന്നാണ് പറയുന്നത്. അല്ലാണ്ട് നമ്മളെ സുഹൃത്തുന്നല്ല, അപ്പൊ പിന്നെ കുഴപ്പമില്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ സർവവും ഭഗവാന് സമർപ്പിക്കണം. എന്ത് കിട്ടിയാലും ഭഗവാന് സമർപ്പിച്ചിട്ടേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പൊ നമ്മള് എന്തെങ്കിലും അതൊക്കെ നമ്മളെ പണ്ടേ തൊട്ട് നമ്മളെ വീട്ടിലൊക്കെ കാണുന്നതാണ് അല്ലെ. നമ്മൾ എന്ത് കിട്ടിയാലും ഭഗവാനെ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ എടുക്കുള്ളൂ. അതാണ് ഭഗവാന് സമർപ്പിക്കണം എന്ന് പറയുന്നത്. അടുത്തത് പ്രിയങ്കരമായ വസ്തുക്കൾ ഭഗവാനെ അർപ്പിക്കണം. പിന്നെ അടുത്തത് വായിച്ചോളൂ. മാതാജി 31 കൃഷ്ണന് വേണ്ടി എന്തും സഹിക്കാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറാകണം. 32 എല്ലാ അവസ്ഥയിലും സമർപ്പിതാത്മാവായിരിക്കണം. 33 തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കണം. 34 ശ്രീമദ് ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം. 35 മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ പാർക്കണം. 36 വൈഷ്ണവർക്ക് അല്ലെങ്കിൽ ഭക്തന്മാർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. 37 ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം ഭക്തിയുത സേവനം ക്രമീകരിക്കാൻ. 38 കാർത്തിക മാസത്തിൽ വിശേഷാൽ സേവനങ്ങൾ നടത്തണം. 39 ജന്മാഷ്ടമി നാളിൽ വിശേഷാൽ പൂജകളും വ്രതങ്ങളും വേണം. 40 തികഞ്ഞ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വേണം എല്ലാ സേവനങ്ങളും നടത്താൻ. ഹരേ കൃഷ്ണ. അടുത്തേക്ക് വായിക്കുന്നത് 41 ഭക്തന്മാരുടെ മുമ്പിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. അന്യരുടെ മുമ്പിൽ വായിക്കരുത്. 42 ഭക്തിമാർഗത്തിൽ തന്നേക്കാൾ പുരോഗമിച്ചിട്ടുള്ളവരുമായി സംസർഗം ഉണ്ടാകണം. 43 ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടണം. 44 മധുര പ്രാന്തങ്ങളിൽ കഴിഞ്ഞുകൂടണം. ഹരേ കൃഷ്ണ. അടുത്ത വായിക്കണം. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് 32 കൃഷ്ണന് വേണ്ടി എന്ത് സഹിക്കാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറാകണം. നമുക്ക് ഇതില് 2 കാര്യമുണ്ട് എപ്പോഴും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇത് കിട്ടുന്നതാണ്, ദുഃഖമുണ്ട് സുഖമുണ്ട്. അത് ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോൾ ഇപ്പൊ നല്ല പ്രസാദം, നല്ല കീർത്തനങ്ങൾ, ഇതൊക്കെ നമുക്ക് സുഖം തരുന്നതാണ് ഭഗവാനോട് ബന്ധപ്പെട്ട് വരുമ്പോ. അതേപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യം ഉണ്ടാവും. ഇപ്പൊ ക്ഷേത്രം കഴുകി വൃത്തിയാക്കാന്ന് പറയുന്നത് അത് ബുദ്ധിമുട്ടുള്ളതാണ്. ഇത് 2 അക്സെപ്റ്റ് ചെയ്യണം നമ്മൾ. അതാണ് പറഞ്ഞത് കൃഷ്ണന് വേണ്ടി എന്ത് സഹിക്കാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറാകണം. 2 വേണം.
എല്ലാ അവസ്ഥയിലും സമർപ്പിത ആത്മാവായിരിക്കണം. തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കണം. തുളസി ചെടി എന്തായാലും വളർത്തണം, തുളസിക്ക് വെള്ളം നമ്മൾ ഒഴിച്ചിരിക്കണം, അതിനൊരു സംശയമില്ല. പിന്നെ ശ്രീമദ് ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം. ഭാഗവതം പാരായണം മസ്റ്റ്. പിന്നെ മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികൾ നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കെങ്കിലും പോവാം, അല്ലെങ്കിൽ നമ്മളോട് ബന്ധപ്പെട്ടുള്ള വിഷ്ണു ക്ഷേത്രങ്ങള് സന്ദർശിക്കാം, അവിടെ ഒരു ദിവസം നിൽക്കാൻ പറ്റുന്ന നിൽക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യണം. പിന്നെ വൈഷ്ണവർക്ക്, ഭക്തന്മാർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഭക്തന്മാരാണ് നമ്മളെ ഭക്തിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങള് നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എന്തൊക്കെ, ശരീരം, മനസ്സ്, ധനം, എന്തൊക്കെ ചെയ്യാൻ പറ്റണത്, അത് നമ്മളൊരു ഗൃഹസ്ഥൻ എന്നുള്ള ആ ഒരു വ്യക്തിയുടെ ഡ്യൂട്ടി, അവനാ ഗൃഹസ്ഥൻ. പിന്നെ ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം ഭക്തിയുദ്ധ സേവനം ക്രമീകരിക്കാൻ. അതിന് പറഞ്ഞു നമുക്ക് വാക്കുകൊണ്ടുണ്ടെങ്കിൽ വാക്കുകൊണ്ട്, ശരീരം കൊണ്ടുണ്ടെങ്കിൽ ശരീരം കൊണ്ട്, മനസ്സുകൊണ്ടുണ്ടെങ്കിൽ മനസ്സും കൊണ്ട്, എങ്ങനെയാണോ അതേ രീതിയിൽ നമ്മൾ ചെയ്യുക. അതേപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞു, ക്ഷേത്രത്തില് ചിലവർക്ക് ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിലായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പൊ ശുദ്ധീകരിക്കുക. ചിലവർക്ക് ഭഗവാന്റെ പ്രസാദം തയ്യാറാക്കുന്നതിലായിരിക്കും ഇൻട്രസ്റ്റ്, അപ്പൊ അത് ചെയ്യുക. അപ്പൊ നമ്മളെ കഴിവ് ഏതാണ്, നമ്മൾക്ക് ഭഗവാൻ തന്നിട്ട് ഏത് കഴിവാണ് കൂടുതലുള്ളത്, ആ കഴിവ് ഭഗവാൻ കൊടുക്കുക. ചിലർക്ക് നന്നായിട്ട് കീർത്തനങ്ങൾ ചൊല്ലാൻ കഴിയും, ചിലവർക്ക് നന്നായിട്ട് ക്ലാസ് എടുക്കാം, പലവർക്കും പല ലെവലായിരിക്കും. അപ്പൊ ഏത് കഴിവാണ് നമുക്ക് കൂടുതലുള്ളത്, ആ കഴിവ് ഭഗവാൻ അങ്ങോട്ട് കൊടുക്കാം. ജന്മാഷ്ടമി നാളിൽ വിശേഷാൽ പൂജയും വൃദ്ധങ്ങളും വേണം, നമുക്കറിയാവുന്നതാണ്. തികഞ്ഞ ശ്രദ്ധയോടും ഭക്തിയോടും കൂടെ വേണം എല്ലാ സേവനങ്ങളും നടത്താൻ. അപ്പൊ എന്താണ് ആ വിശ്വാസം, ഭക്തി, അത് മസ്റ്റാണ് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ അത് പഠിച്ചിട്ടുണ്ട്, അത് സംഗതി എവിടേക്ക് പോകും, രാജസത്തിലേക്ക് പോകും. പിന്നെ ഭക്തന്മാരുടെ മുന്നിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. നമുക്ക് ഭക്തന്മാരുടെ മുന്നിൽ വായിക്കുമ്പോൾ അറിയാതെ നമുക്ക് ആനന്ദം വരുന്ന പറയുന്നത്. അന്യരുടെ മുന്നിൽ വായിക്കരുത്, തിരിച്ച് പ്രശ്നം വരും. ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരുടെ അടുത്ത് വായിക്കരുത് നമ്മൾ. ഭക്തിമാർഗത്തിൽ തന്നെക്കാൾ പുരോഗമിച്ചിട്ടവരുമായി സംസർഗം വേണം. നമ്മൾ എപ്പോഴും ഉയർന്ന ഭക്തന്മാരായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവർക്ക് പല കാര്യങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും. അതിന് നമ്മൾ പഠനം നമുക്ക് നിർത്താൻ പാടില്ല. പിന്നെ ഭഗവാന്റെ തിരുനാമങ്ങൾ ഒരുവിടണം. എപ്പോഴും എപ്പോൾ സമയം കിട്ടിയാലും ഭഗവാന്റെ നാമങ്ങൾ, ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാന്റെ ഗീതകൾ, ഭഗവത്ലീലകൾ ഇഷ്ടത്തിനുണ്ട്, ഇതൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. മധുര പ്രാന്തങ്ങൾ കഴിഞ്ഞുകൂടണം. അതായത് അതുപോലെ തന്നെ പുണ്യക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ പുണ്യതീർത്ഥങ്ങൾ അവിടെയൊക്കെ കഴിയാൻ ശ്രമിക്കണം നമ്മൾ. ഇങ്ങനെ നിയമക തത്വങ്ങൾ 64ആയി. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ 10 പരമപ്രധാനമാണ്. അത് ഞാൻ പറഞ്ഞു, ആദ്യത്തെ 10 ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് കഴിഞ്ഞ് പിന്നത്തെ 10, അത് കഴിഞ്ഞിട്ട് പിന്നത്തെ 10. നമ്മൾ അനർത്ഥ നിവൃത്തി, പ്രവൃത്തി നിവർത്തി എന്ന് പറഞ്ഞത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതിൽ പ്രവൃത്തിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, 10. പിന്നത്തത് എന്തെന്ന്, പിന്നത്തെ 10 അത് ഇമ്പോർട്ടൻസ് ആണ്, നിവൃത്തിയാണ്. പിന്നെ ബാക്കിയുള്ള ഈ എത്രയാ 44 ശരിക്കും എന്തിനുള്ളതാണ്, അത് നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മള് പറയില്ലേ, നമ്മൊരു അത്ലറ്റിക്സ് ആവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്, കാലത്ത് എണീറ്റ് ഓടണം അല്ലേ. അപ്പൊ അത് മസ്റ്റാണ്, എന്നാലേ അവന് വർക്ക് ചെയ്യുള്ളൂ. പക്ഷെ എന്താണ്, അവന് അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ അവന് എനർജി കൂടുതൽ കിട്ടും. അതാണ് ഈ പാർട്ട്, ഏത് സെക്കൻഡ് പാർട്ട്. മറ്റേത് ഫസ്റ്റ്, ഓടാനുള്ള അവൻ ചെയ്തിരിക്കണം, അതാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. പിന്നെ ഈ 64 5 ഏറ്റവും ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. 64 തന്നെ 5. ആദ്യത്തെ 10 ഇമ്പോർട്ടന്റ് തന്നെയാണ്. പിന്നെയും പറയണ ഈ 64 5 മൂർത്തി ആരാധന, ഭാഗവത് ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരവാസം എന്നിവ സർവാധിക പ്രാധാന്യം വഹിക്കുന്നു. അപ്പൊ അതാണ് നമ്മൾ മൂർത്തി ആരാധന മസ്റ്റ് ആണെന്ന് പറയുന്നത്. പിന്നെ ഭാഗവത ശ്രവണം അത് വന്നു, പിന്നെ എന്താണ് ഭക്തജന സംസർഗം അത് വന്നു, പിന്നെ സങ്കീർത്തനം, മധുരവാസം, അതായത് ക്ഷേത്ര ദർശനം, ഇതൊക്കെ അതിൽ വരും. ഇങ്ങനെ 64 5 ഏറ്റവും ഇമ്പോർട്ടൻസ്. ജനറൽ ആയിട്ട് വരുമ്പോ ഫസ്റ്റത്തെ 10 ഇമ്പോർട്ടന്റ്, പിന്നെ രണ്ടാമത്തെ 20 വരും, പിന്നത്തത് 3 വരും. പിന്നെ ഇതില് ഏറ്റവും ഇമ്പോർട്ടൻസ് മൂർത്തി ആരാധന നമ്മൾ ചെയ്യണം എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ക്ലിയർ ആയില്ലേ? ഓക്കെ. അപ്പൊ 44 സാധന 21 തൊട്ട് 59 വരെ. പിന്നെ 60 തൊട്ട് 64 വരെയാണ് എന്ത് പറയുന്നത്, ഭക്തി പുനര് അത്യുല്യമായി ഫലപ്രദമാണ് എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ പറഞ്ഞത് മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരവാസം, ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. പ്രവൃത്തി തന്നെ നമുക്ക് പറയാം 10 ഏറ്റവും ഇമ്പോർട്ടൻസിൽ. അതിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ
ഗുരുസാധനയുടെ മറ്റെല്ലാ ഇനങ്ങളെയും പരിചയപ്പെടുത്തുകയും അവനെ നയിക്കുകയും ചെയ്യുന്നു. ഗുരു സാധനയുടെ മറ്റെല്ലാ ഇനങ്ങളെയും പരിചയപ്പെടുത്തുകയും അവയെ നയിക്കുകയും ചെയ്യുന്നു. അതിനാൽ ആദ്യത്തെ 3 ഇല്ലാതെ ശേഷിക്കുന്ന 61 നടപ്പിലാക്കാൻ കഴിയില്ല. അപ്പൊ ഈ 10 തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിനെ സ്വീകരിക്കാം, ഗുരു പറയുന്നത് കേൾക്കുക, പിന്നെ വിശ്വാസത്തോടുകൂടി ഗുരു പറയുന്നത് പഠിക്കുക, പിന്നെ ഗുരു പറയുന്നത് പോലെ പ്രവർത്തിക്കാം. ഹരേ കൃഷ്ണ. ഇതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഭക്തി സേവനം. ഭക്തി എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതെല്ലാതും എന്താണ് പ്രാവർത്തികമാക്കാന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അത് സാധനയാണ് നമ്മൾ ചെയ്യുന്നത്. ആണ് സാധന ഭക്തിയാണ് നമ്മൾ ഈ പഠിക്കുന്നത്. 6ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് സാധന ഭക്തിയാണ്. അപ്പൊ സാധന ഭക്തി എന്ന് പറയുമ്പോൾ അതിന് 64 ഘടകങ്ങളുണ്ട്. 64 പ്രാഥമികമായിട്ട് 20 ഉണ്ട്. ആ 20 പ്രവൃത്തി ചെയ്യേണ്ടത്, നിവർത്തി ചെയ്യാൻ പാടില്ലാത്തത് 10 ഉണ്ട്. അപ്പൊ പ്രാഥമികമായിട്ട് 20, അതിൽ 10. പിന്നെ സാധന ഭക്തിയിലേക്ക് അധികമായിട്ടുള്ളത് നമുക്ക് പറഞ്ഞു അത് 44. അതിൽ തന്നെ സാധാരണ രീതിയിൽ സാധന വരുന്നുണ്ട്, ജനറൽ ആയിട്ടുള്ള സാധനകൾ. പിന്നെ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളതാണ് നമ്മൾ പറഞ്ഞത് മൂർത്തി ആരാധന, ഭഗവത് ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരവാസം എന്നിവ. അപ്പൊ ഈ 64 ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പ്രവൃത്തി തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് 3 കാര്യം. പിന്നെ 64 44 സാധനയിൽ തന്നെയാണ്, സാധാരണ സാധനയിൽ വരുന്നതാണ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്നുള്ളതാണ് 5 അതിൽ തന്നെ പ്രാഥമിക ഘടകങ്ങളുള്ളത്. ഹരേ കൃഷ്ണ. ഓക്കെ, സെക്കൻഡ് കഴിഞ്ഞു. അപ്പൊ ഇത് തെറ്റിപ്പോവരുത്. മൂർത്തിയാരാധന എന്ന് ഈ 5 എന്ന് പറയുന്നത് 44 5. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യത്തിൽ പ്രാഥമികത്തിൽ വരുന്നതാണ് 1 തൊട്ട് 10 വരെ ഉള്ളത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്നുള്ളത് ഗുരുവിന്റെ കാര്യം 1 തൊട്ട് 3 വരെ ഉള്ളത്. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ക്ലിയർ ആയോ? സംശയം ഉണ്ടോ? ഒരു 3 പറഞ്ഞില്ലായിരുന്നു പ്രഭു, ഒരു 3 കാര്യം പറഞ്ഞില്ലേ പ്രഭു? ആ 3 ആദ്യത്തെ 10 പറഞ്ഞില്ല. ആദ്യം നമ്മള് 10 പ്രവൃത്തി, 10 നിവൃത്തി. 10 പ്രവൃത്തി. പ്രവൃത്തിയില് 3. ആദ്യത്തെ 3. യഥാർത്ഥ ഒരു ആത്മീയഗുരുവിനെ പാദങ്ങൾ ആശ്രയിക്കല്, ആത്മീയ ആചാര്യനെ നയിക്കപ്പെടുകയും ഭക്തിയുടെ സേവനം നിർവഹിക്കാൻ പഠിക്കല്, തികഞ്ഞ ഭക്തിയോടെ വിശ്വാസത്തോടെ ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കുക. ആ 3 ഏറ്റവും ഇമ്പോർട്ടന്റ്. പിന്നെ ആത്മീയ ആചാര്യ നിയന്ത്രണത്തിൽ മഹാന്മാരെ, ആത്മീയ ഗുരുക്കന്മാരെ, ആചാര്യന്മാരെ കാലടിപ്പാടുകൾ പിന്തുടരുന്ന തുടങ്ങി 10 വരെ. ക്ലിയർ ആയോ? ആദ്യത്തെ 3 അല്ലേ? ആദ്യത്തെ 10 ആദ്യത്തെ 3. അത് ആലോചിച്ചാൽ മതി. ഗുരു പറയുന്നത് പഠിക്കുക, പിന്നെ ഗുരു പറയുന്ന പോലെ ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരേ സംശയം ഉണ്ടോ ഇതില്? ഇല്ല പ്രഭു. രണ്ടാമത്തേല് ഏതാണ് പ്രഭു? ഏതാ? രണ്ടാമത്തേല് ലാസ്റ്റത്തെ 5. 44 എണ്ണത്തിൽ 5. ആ, അതായത് മൂർത്തി ആരാധന, ഭാഗവത് ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരവാസം. സങ്കീർത്തനം, മധുരവാസം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതാണ് മറന്നു. ഹരേ കൃഷ്ണ. കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതാണ് മറന്നുപോയി. കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചിരുന്നാ? ഫസ്റ്റ് പഠിച്ചില്ലേ അന്നേരം? അത് മറന്നു. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ക്ലിയർ ആയില്ല? വേറെ സംശയങ്ങളില്ലല്ലോ? ഇനി നമുക്ക് ഞാന്
സെക്കൻഡ് ജസ്റ്റ് ജനറൽ ആയിട്ട് ഞാൻ ലൈവ് ഒന്ന് ഓഫ് ചെയ്തോട്ടെ. കുറച്ച് ജനറൽ ആയിട്ടൊന്ന് കാര്യങ്ങൾ പറഞ്ഞു.